നമുക്ക് താഴെയുള്ള ഭൂമി ശക്തമായി കുലുങ്ങാൻ കാരണം എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനു കാരണം ഭൂമിയുടെ പുറംതോട് നിർമ്മിക്കുന്ന ടെക്ടോണിക് പ്ലേറ്റുകളാണ്, വിശാലമായ പാറകൾ. ഈ പ്ലേറ്റുകൾ എല്ലായ്പ്പോഴും ചലനത്തിലാണ്, സാവധാനത്തിലാണെങ്കിലും അവയ്ക്ക് താഴെയുള്ള അർദ്ധദ്രാവക പാളിക്ക് മുകളിലൂടെ ഒഴുകുന്നു. ഇപ്പോൾ ഒരു റബ്ബർ ഷീറ്റ് നീട്ടിയതായി സങ്കൽപ്പിക്കുക. ഇത് അല്പം നീളുന്നു, അല്ലേ? എന്നാൽ വളരെയധികം ശക്തി പ്രയോഗിക്കുക, സ്നാപ്പ്, അത് തകർക്കുന്നു. ഇത് നമ്മുടെ ഭൂമിയുടെ പുറംതോടിൽ സംഭവിക്കുന്നതിന് സമാനമാണ്. ടെക്ടോണിക് പ്ലേറ്റുകൾ, അവയുടെ എല്ലാ സ്ലോ മോഷൻ അലഞ്ഞുതിരിയലും ചിലപ്പോൾ ഘർഷണം കാരണം അവയുടെ അരികുകളിൽ കുടുങ്ങിപ്പോകും. എന്നാൽ പ്ലേറ്റിന്റെ ബാക്കി ഭാഗങ്ങൾ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു, സ്റ്റെക്ക് പോയിന്റുകളിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. കാലക്രമേണ ഈ സമ്മർദ്ദം അരികുകളിലെ പാറകളെ വികലമാക്കുകയും സമ്മർദ്ദം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കൂടാതെ റബ്ബർ ഷീറ്റ് പോലെ ആയാസം അധികമാകുമ്പോൾ പാറകൾ പൊട്ടിത്തെറിക്കുകയും ഊർജ്ജം പുറത്തുവിടുകയും ചെയ്യുന്നു. അതിനാൽ ഭൂമിയുടെ പുറംതോട് ഒടുവിൽ വഴിമാറുമ്പോൾ അത് ഭൂകമ്പ തരംഗങ്ങളുടെ രൂപത്തിൽ ഊർജ്ജം പുറത്തുവിടുന്നു. ഇതിനെയാണ് നമ്മൾ ഭൂകമ്പം എന്ന് വിളിക്കുന്നത്. എന്നാൽ എല്ലാ ഭൂകമ്പങ്ങളും ഒരുപോലെയല്ലെന്ന് നിങ്ങൾക്കറിയാമോ? തീർച്ചയായും ഭൂകമ്പ തരംഗങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തെ ആശ്രയിച്ച് നമ്മുടെ ഗ്രഹം അലറുകയും പിറുപിറുക്കുകയും ചെയ്യുന്ന രീതി ഗണ്യമായി വ്യത്യാസപ്പെടുന്നു. നമുക്ക് പ്രാഥമിക തരംഗങ്ങൾ അല്ലെങ്കിൽ പിതരംഗങ്ങൾ ഉപയോഗിച്ച് ആരംഭിക്കാം. ട്രാക്കിലെ സ്പ്രിന്റർ പോലെ ഭൂമിയുടെ ഉള്ളിലൂടെ കുതിക്കുന്ന ഏറ്റവും വേഗതയേറിയവയാണ് ഇവ. തിരമാലയുടെ അതേ ദിശയിൽ തന്നെ കണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ അവ കാരണമാകുന്നു, നിങ്ങൾ ഒരു പുഷ് നൽകുമ്പോൾ ഒരു സ്ലിംഗി നീട്ടുകയും കംപ്രസ് ചെയ്യുകയും ചെയ്യുന്നതുപോലെ. അടുത്തതായി ദ്വിതീയ തരംഗങ്ങൾ അല്ലെങ്കിൽ എസ് തരംഗങ്ങൾ. അവ പിതരംഗങ്ങളെക്കാൾ മന്ദഗതിയിലാണ്, മാത്രമല്ല അവ തരംഗ ദിശയിലേക്ക് ലംബമായി കണങ്ങളെ ചലിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു സ്ലിംഗിക്ക് സൈഡ് ടു സൈഡ് ഷേക്ക് നൽകുന്നത് സങ്കൽപ്പിക്കുക. അങ്ങനെയാണ് എസ് തരംഗങ്ങൾ നീങ്ങുന്നത്. അവസാനമായി നമുക്ക് ഉപരിതല തരംഗങ്ങളുണ്ട്. ഈ തരംഗങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിലൂടെ നീങ്ങുന്നു, ഭൂകമ്പ സമയത്ത് ഭൂരിഭാഗം കുലുക്കത്തിനും നാശനഷ്ടങ്ങൾക്കും കാരണമാകുന്നു. ഭൂകമ്പങ്ങളുടെ ഭയാനകമായ ശക്തിയെ ഉപരിതലത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഭൂകമ്പ സംഭവത്തിന്റെ ഗ്രാൻഡ് ഫിനാലെ പോലെയാണ് അവ. ഓരോ തരം തരംഗങ്ങളും വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നു, പക്ഷേ അവ ഒരുമിച്ച് ഭൂകമ്പ സമയത്ത് നാം അനുഭവിക്കുന്ന കുലുക്കം സൃഷ്ടിക്കുന്നു. ചില സ്ഥലങ്ങൾ നിർഭാഗ്യവശാൽ മറ്റുള്ളവയേക്കാൾ ഭൂകമ്പത്തിന് കൂടുതൽ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രധാന പ്രദേശമാണ് പസഫിക് റിംഗ് ഓഫ് ഫയർ, ന്യൂസിലാൻഡിൽ നിന്ന് ഏഷ്യയുടെ കിഴക്കൻ അരികിലൂടെ വടക്ക് അലാസ്കയിലെ അലൂഷ്യൻ ദ്വീപുകൾക്ക് കുറുകെ തെക്ക് വടക്ക് തെക്കേ അമേരിക്കയുടെ തീരത്ത് വ്യാപിച്ചു കിടക്കുന്ന ഒരു കമാനം. ലോകത്തിലെ ഭൂരിഭാഗം ഭൂകമ്പങ്ങളും ലോകത്തിലെ സജീവ അഗ്നിപർവ്വതങ്ങളുടെ 75% ഈ പ്രദേശത്താണ്. കാലിഫോർണിയയിലെ സാൻ ആൻഡ്രിയാസ് വിള്ളലും ഹിമാലയൻ ഫോൾട്ട് ലൈനും മറ്റ് ശ്രദ്ധേയമായ ഹോട്ട്സ്പോട്ടുകളാണ്. അവയുടെ ഭൂകമ്പ സാധ്യതയുടെ കാരണം ഭൂമിയുടെ ഉപരിതലത്തിന് താഴെയുള്ള ടെക്ടോണിക് പ്രവർത്തനങ്ങളാണ്. ഈ പ്രദേശങ്ങൾ ടെക്ടോണിക് പ്ലേറ്റുകളുടെ അതിർത്തിയിലാണ്, അവ സാവധാനത്തിലാണെങ്കിലും നിരന്തരം നീങ്ങുന്നു. ഈ പ്ലേറ്റുകൾ പരസ്പരം കൂട്ടിമുട്ടുകയോ തെന്നിമാറുകയോ ചെയ്യുമ്പോൾ അടിഞ്ഞുകൂടിയ സമ്മർദ്ദം പുറത്തുവരുന്നു, ഇത് ഭൂകമ്പങ്ങൾക്ക് കാരണമാകുന്നു. എന്തുകൊണ്ടാണ് ഈ പ്രദേശങ്ങൾ കൂടുതൽ അപകടസാധ്യതയുള്ളതെന്ന് അല്പം ആഴത്തിൽ പരിശോധിക്കാൻ കഴിയുന്ന ഒരു ജിയോളജിസ്റ്റ് ഞങ്ങളുടെ പക്കലുണ്ട്. ഭൂകമ്പ സാധ്യത കൂടുതലായതിനാൽ ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നതിന് ഉയർന്ന തലത്തിലുള്ള തയ്യാറെടുപ്പ് ആവശ്യമാണ്. ഭൂകമ്പത്തിന്റെ ശക്തിയെ പലപ്പോഴും തീവ്രതയുടെ അടിസ്ഥാനത്തിൽ പരാമർശിക്കാറുണ്ട്, എന്നാൽ അത് യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത്? അതിന് ഉത്തരം നൽകാൻ റിക്ടർ സ്കെയിൽ, മൊമെന്റ് മാഗ്നിറ്റ്യൂഡ് സ്കെയിൽ എന്നീ രണ്ട് പ്രധാന പദങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 1930കളുടെ തുടക്കത്തിൽ വികസിപ്പിച്ച റിക്ടർ സ്കെയിൽ ഭൂകമ്പത്തിന്റെ വ്യാപ്തി അളക്കുന്നത് അത് സൃഷ്ടിക്കുന്ന ഭൂകമ്പ തരംഗങ്ങളെ ട്രാക്ക് ചെയ്തുകൊണ്ടാണ്. എന്നിരുന്നാലും വളരെ വലുതോ വിദൂരമോ ആയ ഭൂകമ്പങ്ങൾക്ക് ഇത് എല്ലായ്പ്പോഴും കൃത്യമല്ല. അവിടെയാണ് മൊമെന്റ് മാഗ്നിറ്റ്യൂഡ് സ്കെയിൽ ചുവടുവെക്കുന്നത്. ഭൂകമ്പത്തിലൂടെ പുറത്തുവിടുന്ന മൊത്തം ഊർജ്ജം ഇത് കണക്കാക്കുന്നു. ഇത് വലിയ തോതിലുള്ള ഭൂകമ്പ സംഭവങ്ങളുടെ ശക്തി വിലയിരുത്തുന്നതിന് കൂടുതൽ വിശ്വസനീയമാക്കുന്നു. സാരാംശത്തിൽ രണ്ട് സ്കെയിലുകളും ലോഗരിഥമിക് ആണ്. സ്കെയിലിലെ ഓരോ പൂർണ്ണസംഖ്യ വർധനവും അളന്ന വ്യാപ്തിയിൽ 10 ഇരട്ടി വർധനവും ഏകദേശം 32 മടങ്ങ് കൂടുതൽ ഊർജ്ജപ്രകാശനവും പ്രതിനിധീകരിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. ഉദാഹരണത്തിന് 6 തീവ്രതയുള്ള ഭൂകമ്പം 5 തീവ്രതയുള്ളതിനേക്കാൾ 32 മടങ്ങ് കൂടുതൽ ഊർജ്ജം പുറപ്പെടുവിക്കുന്നു. അതിനാൽ അടുത്ത തവണ ഭൂകമ്പത്തിന്റെ തീവ്രതയെക്കുറിച്ച് നിങ്ങൾ കേൾക്കുമ്പോൾ അതിന്റെ അർത്ഥമെന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും. ഒരു ഭൂകമ്പം എപ്പോൾ സംഭവിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ലെങ്കിലും നമുക്ക് തീർച്ചയായും അതിന് തയ്യാറെടുക്കാം. ഭൂകമ്പ പ്രവചനത്തിന്റെ മിത്ത് അത് ഒരു മിഥ്യയാണ്. സാങ്കേതികവിദ്യയിൽ പുരോഗതിയുണ്ടായിട്ടും ഭൂകമ്പം എപ്പോൾ സംഭവിക്കുമെന്ന് കൃത്യമായ നിമിഷം കണ്ടെത്താൻ ഭൂകമ്പ ശാസ്ത്രജ്ഞർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ അനിശ്ചിതത്വം നിങ്ങളെ ഭയപ്പെടുത്താൻ അനുവദിക്കരുത്. തയ്യാറെടുപ്പാണ് ഞങ്ങളുടെ ഏറ്റവും ശക്തമായ സഖ്യകക്ഷി. ഒരു ഭൂകമ്പത്തിനു മുമ്പും സമയത്തും ശേഷവും എന്തു ചെയ്യണമെന്ന് അറിയുന്നത് നിങ്ങളുടെ അതിജീവന സാധ്യതകളെ വളരെയധികം വർദ്ധിപ്പിക്കും. ഒരു എമർജൻസി പ്ലാൻ സൃഷ്ടിച്ചുകൊണ്ട് ആരംഭിക്കുക. ഉറപ്പുള്ള ഫർണിച്ചറുകൾക്ക് താഴെയോ അകത്തെ ഭിത്തിക്ക് എതിരെയോ പോലുള്ള സുരക്ഷിത സ്ഥലങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തിരിച്ചറിയുക. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഡ്രോപ്പ്, കവർ, ഹോൾഡ് ഓൺ രീതി അറിയാമെന്ന് ഉറപ്പാക്കുക. വെള്ളം, ഭക്ഷണം, മരുന്നുകൾ, പ്രധാനപ്പെട്ട രേഖകൾ തുടങ്ങിയ അവശ്യസാധനങ്ങൾ ഉൾപ്പെടെ ഒരു എമർജൻസി കിറ്റ് കൂട്ടിച്ചേർക്കാൻ മറക്കരുത്. അവസാനമായി പ്രാദേശിക അടിയന്തര സേവനങ്ങളും ഒഴിപ്പിക്കൽ വഴികളും പരിചയപ്പെടുക. ഓർക്കുക, ഒരു ഭൂകമ്പത്തെ അതിജീവിക്കാനുള്ള താക്കോൽ മുൻകൂട്ടി ആസൂത്രണം ചെയ്യുക, ശാന്തത പാലിക്കുക, നിങ്ങളുടെ സുരക്ഷാ നടപടികൾ അറിയുക.